നമസ്കാരം. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സ്വകാര്യ ബില്ല് രാജ്യസഭയിൽ അവതരിപ്പിക്കുകയും ഈ ബില്ല് അവതരിപ്പിക്കുമ്പോൾ രാജ്യസഭയിലുണ്ട കോൺഗ്രസിൻ്റെ അംഗങ്ങൾ അപ്രത്യക്ഷരായി എന്ന ആരോപണം മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി ആ സഭയിൽ തന്നെ ഉന്നയിക്കുകയും ചെയ്തതോടുകൂടി CPIM മുസ്ലിം ലീഗിനെ മാടി മാടി വിളിക്കുന്ന, അതായത് BJP യെ നേരിടുന്നതിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിൻ്റെ മുന്നണിയിൽ നിന്ന് മാറി തങ്ങളുടെ മുന്നണിയിലേക്ക് വരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ചില സൂചനകൾ CPIM നേതാക്കൾ മുസ്ലിം ലീഗിന് നൽകിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചാ വിഷയം. മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടാൻ നോക്കണ്ട, ആ പരിപ്പ് ഇവിടെ വേവില്ല എന്നൊക്കെ പറഞ്ഞ് സതീശൻ തിരിച്ചടിക്കുന്നുണ്ടെങ്കിലും മുസ്ലിം ലീഗിനെ എങ്ങനെയും തങ്ങളുടെ പാളയത്തിലേക്ക് അഥവാ LDFലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് ഇപ്പോഴത്തെ CPIM നേതാക്കൾക്കുള്ളത്. പഴയകാല CPIM നേതാക്കളെല്ലാം മുസ്ലിം ലീഗിനെ ഒരു വർഗീയ പാർട്ടിയായിട്ടാണ് കണ്ടിരുന്നത്. മുസ്ലിം ലീഗിൻ്റെ വർഗീയ നിലപാടുകളെ അവർ പലപ്പോഴും വിമർശിച്ചിരുന്നു. പക്ഷേ പുതിയ കാലത്ത് CPIM മുസ്ലിം ലീഗിനെ എങ്ങനെയും മുന്നണിയിലേക്ക് കൊണ്ടുവന്ന LDF വിപുലപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. CPIMഉം അതിന് പച്ചക്കൊടി കാട്ടിയിരിക്കുന്നു എന്ന് വേണം കരുതാൻ. കാരണം CPIM കാട്ടുന്ന എല്ലാ തോന്നിയവാസങ്ങളും ചില എതിർസ്വരങ്ങൾ ഉയരുമെങ്കിലും ഏറ്റവും ഒടുവിലായി സമ്മതിച്ചു കൊടുക്കലാണ് CPIയുടെ പണി. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിനെ ഏതു വിധേനയും LDFലേക്ക് കൊണ്ടുവന്നേ മതിയാകൂ എന്നിപ്പോൾ CPIM വിശ്വസിക്കുന്നു. കാരണം CPIMന്റെ നിലനിൽപ്പ് അപകടത്തിലാണ് എന്നുള്ളതാണ്. ഇവിടെ CPIM ഭയക്കുന്നത് പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസിനെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ കക്ഷിയെയോ അല്ല. CPIM ഇവിടെ ഭയക്കുന്നത് RSSനെയാണ് എന്ന് അവരുടെ തന്നെ പ്രസ്താവനകളിൽ നിന്ന് വളരെയധികം വ്യക്തമാണ്. കാരണം RSS കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ അവരുടെ രാജ്യത്തെ സംഘടനാ സംവിധാനം ഏതാണ്ട് ഇരട്ടിപ്പിച്ചിരിക്കുന്നു. RSSഉം അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും ഇന്ത്യയിൽ പ്രവർത്തനമാരംഭിച്ചത് ഏതാണ്ട് ഒരേ കാലഘട്ടത്തിലാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഇന്ന് രാജ്യത്തിൻ്റെ ഏതെങ്കിലും മുക്കിലും മൂലയിലേക്കും ഒതുക്കപ്പെടുകയും RSS എന്ന സംഘടന രാജ്യത്താകെ പടർന്നു പന്തലിക്കുകയും ചെയ്ത വസ്തുത നിലനിൽക്കുന്നുണ്ട്. അതുകൂടാതെ 2025 RSSനെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായകമായ വർഷമാണ്. 1925ലാണ് RSS ജന്മം കൊണ്ടത്. അങ്ങനെ നോക്കിയാൽ 2025 RSSന്റെ 100ാം ജന്മവാർഷികമാണ്. ആ 100ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് വിപുലമായ സംഘടനാ വികാസ പദ്ധതികളാണ് RSS ലക്ഷ്യമിടുന്നത്. അടുത്ത 3 വർഷത്തിനുള്ളിൽ രാജ്യത്തെ എല്ലാ ബ്ലോക്കുകളിലും ഓരോ മുഴുവൻ സമയ പ്രവർത്തകരെ നിയോഗിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ അടിത്തട്ടിൽ ശക്തമാക്കാനാണ് RSS ശ്രമിക്കുന്നത്. ശാഖകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, ഗ്രാമീണ മേഖലയിലെ ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുക, വിവിധ രാജ്യസ്നേഹം തുളുമ്പുന്ന ചില പരിപാടികൾ സംഘടിപ്പിക്കുക, അതോടൊപ്പം ജനങ്ങളുടെ ജീവിതത്തെ ലഘൂകരിക്കുന്ന രീതിയിലുള്ള വലിയ വലിയ പദ്ധതികൾക്ക് രൂപം നൽകുക, ഇതൊക്കെയാണ് RSS അടുത്ത 3 വർഷം കൊണ്ട് ചെയ്യാനിരിക്കുന്നത്. 2021 കൂടിയ അഖില ഭാരതീയ കാര്യകാരി മണ്ഡലിൻ്റെ തീരുമാനമനുസരിച്ച് കർണാടകയിലെ ധാർവാഡിൽ ഏതാണ്ട് 300ലധികം പ്രതിനിധികൾ പങ്കെടുത്ത ഈ സഭ തീരുമാനിച്ചതനുസരിച്ച് വിപുലമായ പരിപാടികളാണ് ഈ മുഴുവൻ സമയ പ്രവർത്തകരുടെ എണ്ണം സംഘം ഇരട്ടിയോളമാക്കുന്നു എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഇത്തരത്തിൽ ഒരു മുഴുവൻ സമയ പ്രവർത്തകരുടെ എണ്ണം വർദ്ധിപ്പിച്ച ഒരു ക്യാമ്പയിൻ ഉണ്ടായത് ഇതിനു മുമ്പ് 1989 മാത്രമാണ്. അന്ന് സംഘസ്ഥാപകനായ ഡോക്ടർ കേശവബൽറാം ഹെഡ്ഗേവാറിൻ്റെ ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് കൂടുതൽ കൂടുതൽ ആളുകൾ സ്വയം സേവകർ മുഴുവൻ സമയ പ്രവർത്തകരായി മാറണം എന്ന് സംഘം അഭ്യർത്ഥിച്ചത്. ഇപ്പോഴും ഈ 100ാം വാർഷികത്തിൻ്റെ മുന്നോടിയായി വലിയ സംഘടനാ വികാസം ലക്ഷ്യമിടുന്നുണ്ട് സംഘടന. അതുകൊണ്ട് തന്നെ RSSന് ആ ലക്ഷ്യം കൈവരിക്കണമെങ്കിൽ മുഴുവൻ സമയ പ്രവർത്തകരുടെ എണ്ണം കൂട്ടണം. അതുകൊണ്ട് അവരുടെ പ്രവർത്തകരുടെ ഇടയിൽ നിന്നും 1-2 വർഷമെങ്കിലും സംഘടനയ്ക്കായി തരണം എന്ന് സംഘടന ആവശ്യപ്പെട്ടു കഴിഞ്ഞു. രാജ്യത്തെ എല്ലാ ബ്ലോക്കുകളും ഓരോ മുഴുവൻ സമയ പ്രവർത്തകരെ ഏൽപ്പിക്കുക എന്നതാണ് സംഘത്തിൻ്റെ ഇപ്പോഴത്തെ തീരുമാനം. ശതാബ്ദി പ്രചാരകന്മാർ എന്നാണ് ഇവർ അറിയപ്പെടുക. ഓരോ ബ്ലോക്കും ശതാബ്ദി പ്രചാരകന്മാരുടെ കീഴിൽ വലിയ വലിയ സംഘടനാ വികാസ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കും. ഇത് തീർച്ചയായും വലിയൊരു സംഘടനാ വികാസ പദ്ധതിയാണ്. അടുത്ത 3 വർഷം കൊണ്ട് 2023 മാർച്ചിലാണ് ശതാബ്ദി പ്രചാരകന്മാർ ഓരോ ബ്ലോക്കിലും പ്രവർത്തിച്ചു തുടങ്ങുക. ഇത് തീർച്ചയായും ഒരു വെല്ലുവിളിയായി കാണുകയാണ്, അല്ലെങ്കിൽ ഇത് CPIMനെ
തുടച്ചു നീക്കും. കേരളത്തിലുൾപ്പെടെ സി പി എമ്മിനെ ഇല്ലാതാക്കാൻ ഇത് വഴിയൊരുക്കും എന്ന് ഇതിലെ അപകടം സി പി എം ഒരപകടമായി തന്നെ ഇതിനെ കാണുന്നുണ്ട്. നിലനിൽപ്പ് ഭീഷണിയിലാണ്. രാജ്യദ്രോഹപരമായ കാര്യങ്ങൾക്ക് പിന്തുണ നൽകുക, രാജ്യവിരുദ്ധ നിലപാടുകൾ എടുക്കുക, കാലഹരണപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുക തുടങ്ങിയ സി പി ഐ എമ്മിൻ്റെ ലക്ഷ്യങ്ങൾക്ക് ഇത് വലിയ തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെ ഒരു വലിയ രാഷ്ട്രീയ തിരിച്ചടി കേരളത്തിലുൾപ്പെടെ ലഭിക്കാനിടയുണ്ട് എന്ന് ആർ എസ് എസിനെ ഭയപ്പെട്ടുകൊണ്ട് ഇപ്പോൾ സി പി എം വിലയിരുത്തുകയാണ്. സി പി ഐ എമ്മിൻ്റെ ഹിന്ദു വോട്ട് ബാങ്കിൽ വലിയ വിള്ളലുകൾ ഉണ്ടായ സാഹചര്യം കൂടിയാണ് ഇപ്പോൾ. പ്രത്യേകിച്ചും ശബരിമല സംഭവത്തെ തുടർന്ന് സി പി ഐ എമ്മിൻ്റെ ഹിന്ദു വോട്ട് ബാങ്കിൽ വലിയ വിള്ളലുകൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി എഫ് ഐ, പോപ്പുലർ ഫ്രണ്ട്, എസ് ഡി പി ഐ പോലുള്ള തീവ്ര മുസ്ലിം സംഘടനകളെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഒരു തിരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് ഇടതുമുന്നണി കടന്നത് എന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വിലയിരുത്തുന്നതാണ്. പക്ഷേ ഇത്തവണ പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിരോധിച്ചു കഴിഞ്ഞു. പോപ്പുലർ ഫ്രണ്ട് എന്തായിരുന്നു, എന്ത് പ്രവർത്തനമാണ് നടത്തിയിരുന്നത് എന്നൊക്കെ ഇപ്പോൾ ജനങ്ങൾക്ക് പകൽ പോലെ വ്യക്തമായി കഴിഞ്ഞു. അതുകൊണ്ട് അത്തരം സംഘടനകളുമായി ഇനി മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല. ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഒപ്പം നിർത്തുക, അതിനേറ്റവും പ്രധാനപ്പെട്ട വഴി മുസ്ലിം ലീഗിനെ ഒപ്പം നിർത്തുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. സി പി ഐ എം മുസ്ലിം ലീഗിനെ മാടി വിളിക്കുന്നുണ്ട് എങ്കിൽ അത് തീർച്ചയായും അതൊരു രാഷ്ട്രീയമായി സി പി ഐ എമ്മിന് നിലനിൽക്കാനുള്ള ഏറ്റവും അവസാനത്തെ ആയുധമായിട്ടാണ് അതവർ ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. മുൻകാല സി പി ഐ എം നേതാക്കളുടെ നിലപാടിൽ നിന്നും മുസ്ലിം ലീഗ് വർഗീയ കക്ഷിയാണ് എന്ന നിലപാടിൽ നിന്ന് മാറി മുസ്ലിം ലീഗ് ഒരു ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന നിലപാടിലേക്ക് വരാൻ ഈ കാലഘട്ടത്തിലെ സി പി എം നേതാക്കളെ പ്രേരിപ്പിക്കുന്നതും ആ നിലനിൽപ്പിൻ്റെ പ്രശ്നം തന്നെയാണ്. സത്യത്തിൽ ആർ എസ് എസിന് ഭയന്ന് കടുത്ത നടപടികളിലേക്ക് കടക്കുകയാണ് സി പി എം. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്, പവേർഡ് ബൈ ഡിമോസ് ഫർണിച്ചർ. ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.